प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालि कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जयंताय गौर प्रेमानंदे। हरे हरे कृष्ण। मदेव बंधु मत्संगिन् मद्गुरु मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते। ग्रंथराज श्रीमद्भागवतम की जय। ശ്രീമദ്ഭാഗവതം ഷഷ്ഠസ്കന്ധം നവമ അധ്യായം ശ്ലോകം 41. അത് വെച്ച് കാണാമല്ലോ സ്ക്രീനല്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഇത് കുറച്ച് വലിയ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മാകം താവകാനാം തദതദനതാനാം ഹരേ തവ ശരണനളിനയുഗളധ്യാന അനുബദ്ധ ഹൃദയ നികാടാനാം സ്വലിംഗ വിവരണേനാത്മസാത്കൃത നാമാനുകമ്പാനുരഞ്ജിത വിശദരുചിര ശിശിരസ്മിതാവലോകേന വിഗളിതമധുരമുഖരസാമൃതകലയാ ശാന്തസ്ഥാപമനർഗാർഹസി ശമയിതും. अस्माकं तावकानां तदतदनतानां हरे तव चरणनलिनयुगलध्यानानुबद्धहृदय निगाढानां सुलिंग विवरणेनात्मसात्कृता नामानुकम्पानुरञ्जित विशद रुचिर शिशिरस्मितावलोकेन विगलितमधुरस्मुखरसामृतकलया चान्दस्तापमनगार्हसि शमयितुम्. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. अस्माकं तावकानां तदतदनतानां हरे तव अस्माकं तावकानां तदतदनतानां हरे तव शरणनलिनयुगलध्यानानुबद्धहृदय निगाढानां स्वलिंग വിവരണേനാത്മസാത്കൃതാ നാമാനുകമ്പാനുരഞ്ജിത വിശദരുചിര
നുരഞ്ജിത വിശദ രുചിര ശിശിരസ്മിതാവലോകേന വിഗളിത മധുരമുഖരസാമൃതകലയാ ശാന്തസ്ഥാപമനഗർഹാർഹസി ശമയിതും അസ്മാകം താവകാനാം തദതദനദാനാം ഹരേ തവ ചരണനളിനയുഗളധ്യാനാനുബദ്ധ ഹൃദയ നികാടാനാം സ്വലിംഗ വിവരണേനാത്മസാത്കൃത നാമാനുകമ്പാനുരഞ്ജിത വിശദ രുചിര ശിരസ്മിതാവലോകേന വിഗളിത മധുരമുഖരസാമൃതകലയാ ശാന്തസ്ഥാപമനഗാർഹസി ശമയിതും ഹരേ കൃഷ്ണ പ്രഭു പ്രണാമം. ഓക്കെ, ഒരു 2-3 പേര് ചൊല്ലിക്കൊള്ളു, പിന്നീട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓക്കെ, അത് വലിയ ശ്ലോകമായിട്ട് കുറെ ടൈം എടുക്കും. അംബിക വേശ്വദേവി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മാകം താവകാനാം തത നതാനാം ഹരേ തവ ചരണനളിനയുഗളധ്യാനാനുബദ്ധ ഹൃദയ നികടാനാം സ്ഫുലിംഗ വിവരണേനാത്മസാത്കൃത നാമനുകമ്പാനുരഞ്ജിത വിശദരുചിര ശിശിരസ്മിതാവലോകേന വിഗളിത മധുര മുഖരസാമൃത കലയാ ശാന്തസ്ഥാപമനഃഹാർഹസി ശമയിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശ്യാമദേവി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മാകം താവകാനാം തതതനദാനാം ഹരേ തവ ചരണനളിനയുഗളധ്യാനാനുബദ്ധ ഹൃദയ നികടാനാം സ്വലിംഗ വിവരണാനാത്മസാത്കൃത നാമാനുകമ്പാനുരഞ്ജിത വിശദരുചിര ശിശിരസ്മിതാവലോകേന വിഗളിത മധുര മുഖരസാമൃതകലയാ ശാന്തസ്ഥാപം അനർഘാർഹസി ശമയിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാഥ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മാകം താവകാനം തതതനതാനാം ഹരേ തവ ചരണനളിനയുഗള ധ്യാനാനുബന്ധ ഹൃദയ നികടാനാം സ്വലിംഗം വിവരേണാത്മസാത്കൃത നാമകമ്പാനുരഞ്ജിത വിശദരുചിത ശിശിരസ്മിതാവലോകേന വിഗളിത മധുര മുഖരസാമൃതകലയാ ശാന്തസ്ഥാപമനഹാർഹസി സമയിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മാകം താവകാനാം തതതനദാനാം ഹരേ തവ ചരണനളിനയുഗളധ്യാനാനുബദ്ധ ഹൃദയ നികടാനാം വിവരണേനാത്മസാത്കൃത നാമാനുകമ്പാനുരഞ്ജിത വിശദരുചിര ശിശിരസ്മിതാവലോകേന വിഗളിത മധുരമുഖര സാമൃതകലയാ ചാന്തസ്ഥാപമനർഘാസ്തി ശമയിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മാകം താവകാനാം തതതനദാനാം ഹരേ തവ
ചരണനളിനയുഗളധ്യാനാനുബദ്ധഹൃദയ നികടാനാം സ്വലിംഗം വിവരണേനാത്മസാത്കൃതാനാമരുചിരം ശിശിരസ്മിതാവലോകേന വികളിത മധുരമുഖരസാമൃതകലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ചൊല്ലു. ओम नमो भगवते वासुदेवाय अस्मागां तावगानां तततदनदानां हरे तव चरण नलिनयुग युगलध्यानानुबद्ध हृदय निकन्दानां स्वलिङ्गाः विवरणेन आत्मसंस्कृतनामानुकम्पाञ्चित विशद रुचिर चरस् चरन्दस्थापना मगर्हसि शमयितुं. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी प्रणाम. ओम नमो भगवते वासुदेवाय अस्माकं तावगानां तददनातनां हरे तव चरणनलिनयुगलध्यानानुबन्ध हृदय निकടനാം സ്വലിംഗ വിവരണേനാത്മനസത്കൃതാ നാമനുകമ്പാനുരഞ്ജിത വിശുദ്ധരുചിര ശിശിരസ്മിതവലോകേന വികളിതമധുരമുഖരസാമൃതകലയാ ചാന്തസ്തപമന ഭാർഹസി ശമയിതും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഇതിന്റെ വിവർത്തനം നോക്കാം. അടുത്ത ശ്ലോകം മറ്റുള്ളവർക്ക് ചൊല്ലാം. അല്ലയോ അത്യുന്നത സംരക്ഷക, അല്ലയോ പിതാമഹൻ, അല്ലയോ പരമപവിത്രതയെ, അല്ലയോ ഭഗവാനെ, ഞങ്ങളെല്ലാവരും അങ്ങയുടെ പാദകമലങ്ങളുടെ സമർപ്പിതാത്മാക്കളാണ്. തീർച്ചയായും ഞങ്ങളുടെ മനസ്സുകൾ ധ്യാനത്തിൽ പ്രേമത്തിന്റെ ചങ്ങലകളാൽ അങ്ങയുടെ പാദകമലങ്ങളിൽ ബന്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ ദയവായി അങ്ങ് അവതാരം എടുക്കണേ. അങ്ങയുടെ ശാശ്വത ഭൃത്യരായും ഭക്തരായും സ്വീകരിച്ച് ദയവായി ഞങ്ങളിൽ സംതൃപ്തരാവുകയും ഞങ്ങളോട് സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ പ്രേമപൂരിതമായ കടാക്ഷത്താലും അനുകമ്പാർദ്രമായ മന്ദഹാസത്താലും അവിടുത്തെ മനോഹരമായ മുഖത്തു നിന്നു ഉതിരുന്ന മധുരവചനങ്ങളാലും സദാ ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ വേദനയുണ്ടാക്കുന്ന ഈ വൃത്രാസുരനാലുള്ള ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഭാവാർത്ഥമേശ് ഭക്തിദാന സാംസ്കൃതിക ബ്രഹ്മദേവൻ ദേവന്മാരുടെ പിതാവായി പരിഗണിക്കപ്പെടുന്നു. പക്ഷേ ബ്രഹ്മാവ് ജനിച്ചത് ഭഗവാന്റെ നാഭിയിൽ നിന്നു വളർന്ന താമരയിലായതിനാൽ അദ്ദേഹത്തിന്റെ പിതാവ് കൃഷ്ണൻ അഥവാ വിഷ്ണു ഭഗവാനാണ്. 42ാമത്തെ ശ്ലോകം. 42 കുറച്ച് വലിയ ശ്ലോകം തന്നെയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ഭഗവൻ സ്തവാസ്മാഭിരഖില ജഗദുൽപത്തി സ്ഥിതിലയ നിമിത്തായമാന ദിവ്യമായ വിനോദസ്യ സകല ജീവനികായാനമന്തർഹൃദയേഷു ബഹിരഭിച ബ്രഹ്മ പ്രത്യാഗാത്മസ്വരൂപേണ പ്രധാനരൂപേണ ച യഥാ കാലദേഹാവ സ്ഥാനവിശേഷം തദുപാദാനോപലം ഭക്തയാനുഭവത സർവപ്രത്യയസാക്ഷിണ ആകാശശരീരസ്യ സാക്ഷാൽ പരബ്രഹ്മണഃ പരമാത്മനഃ കിയാനിഹ വാർത്തവിശേഷോ വിജ്ഞാപനീയസ്യാദ് വിസ്ഫുലിംഗാദിപിരവ ഹരിണ്യരേതസഃ അത ഭഗവാൻ സ്തവാസ്മാഭിരഖില ജഗതുൽപത്തി സ്ഥിതിലയ നിമിത്തായമാന
ദിവ്യമായ വിനോദസ്യ സകല ജീവനികായാനമന്തർഹൃദയേഷു ബഹിരവിച ബ്രഹ്മപ്രത്യാഗാത്മസ്വരൂപേണ പ്രധാനരൂപേണ ച യഥാ ദേശകാലാദേഹാവസ്ഥാനവിശേഷം തതുപാദാനോപലംബക്ത യാനുഭവത സർവപ്രത്യയസാക്ഷിണ ആകാശശരീരസ്യ സാക്ഷാൽ പരബ്രഹ്മണഃ പരമാത്മനഃ കിയാനിഹ വാർത്തവിശേഷോ വിജ്ഞാപനീയഃ സ്യാത് വിസ്ഫുലിംഗാദിഭിരവ ഹിരണ്യരേതസഃ. ഞാൻ മൂന്നാമത്തെ ശ്ലോകം അടുത്ത ശ്ലോകം കൂടി നോക്കാം. അത് ശ്രദ്ധിക്കുള്ളൂ. അതിന്റെ വിവർത്തനം ഭാവാർത്ഥം പിന്നീട് നമുക്ക് നോക്കാം. 43 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പായസ്മാകം ഭഗവതഃ പരമഗുരോത്സവചരണശതപാലശേച്ഛായാം വിവിധ വൃജിന സംസാര പരിശ്രമോപശമനീമുപസൃതാനാം വയം കാമേനോപസാദിതഃ അദയേവ സ്വയം തദുപകൽപ്പായസ്മാകം ഭഗവതഃ പരമഗുരോത്സവചരണശതപാലശേച്ഛായാം വിവൃത വൃജിന സംസാര പരിശ്രമോപശമനീമുപസൃതാനാം വയം യത്കാമനോപസാദിതഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ഇത് ചൊല്ലിക്കൂടെ. 43 ഓക്കെ. ഉഷനായർ മതജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൂടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പയാസ്മാകം ഭഗവത പരമഗുരോസ്തവ ചരണ ശതപലാശായാം വിവിധ വ്യജന സംസാര പരിശ്രമോപശമനീം ഉപസൃതാനാം വയം തത് കാമേനോപസാദിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മതജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുഭയകൽപ്പയാസ്മാകം ഭഗവത പരമഗുരോത്സവ ചരണശതപലാശായാം വിവിധ വിസൃജ സംസാര പരിശ്രമേ വശമനീയമുപസൃതാനാം വയം യത്കാമേനോപസാദിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പയാസ്മാകം ഭഗവതഃ പരമഗുരോത്സവ ചരണശതപലാശായാം വിവിധ വൃജിന സംസാര പരിശ്രമോപശമനീമുപസ്യത്യാനാം വയം യത്കാമേനോപസാദിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശിവസിന്റെ സ്വാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തത് ഉപകൽപ്പയാസ്മകം ഭഗവതഃ പരമഗുരോസ്തവ ചരണശതപലാശായാം വിവിധ വ്യജന സംസാര പരിശ്രമണോപശമനീമുപസൃതാനാം വയം തത് കാമേനോപവാസിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദ ഏവ സ്വയം തദുപകൽപ്പയാസ്മാകം ഭഗവതഃ പരമഗുരോത്സവ ചരണശതപലാശായാം വിവിധ വ്യജന സംസാര പരിശ്രമോപശമനീമുപസൃതാനാം വയം യത്കാമേനോ വസാദിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പായസ്മാകം ഭഗവതഃ പരമഗുരോത്സവ ചരണശതപലാശായാം വിവിധ വൃജന സംസാര പരിശ്രമോപശമനീമുപസൃതാനാം വയം യത്കാമേനോപസാദിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പയാമസ്മാകം ഭഗവതഃ പരമഗുരോത്സവാചരണശതഫലാശച്ഛായാം വിവിധവൃജിന സംസാര പരിശ്രമോപശമനീമുപസൃതാനാം വയം യത്കാമേനോപസാദിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പയാസ്മാകം ഭഗവതഃ പരമഗുരോത്സവചരണശതഫലാശച്ഛായാം വിവിധവൃജിന സംസാര പരിശ്രമോപശമനി ഉപസൃതാനാം വയം യത്കാമേനോപസാദിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പയാസ്മാകം ഭഗവത പരമഗുരോത്സവ ചരണശതഫലാശച്ഛയാം വിവിധസുദിനാം സംസാരമതി പരിശ്രമോപശമനീയസുതാനാം വയം കാമേനോ കാമോപസാദിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മാകുമാരി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദയേവ സ്വയം തദുപകൽപ്പയാസ്മാകം ഭഗവതഃ പരമഗുരോത്സവചരണശതഫലാശച്ഛായാം വിവിധവൃജിന സംസാര പരിശ്രമോപശമനീമുപസൃതാനാം വയം യത്കാമേനോപസാദിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. കുറച്ച് 10 പേരുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത 44-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഞാൻ ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം പിന്നീട് ഇതിലേക്ക് വരാം. നോക്കാം. 44-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അദോ ഈശജഹി ത്വാഷ്ട്രാം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനിയേന ന കൃഷ്ണ തേജാംസ്യാസ്ത്രായുധാനി ച അദോ ഈശജഹി ത്വാഷ്ട്രാം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനിയേന ന കൃഷ്ണ തേജാംസ്യാസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ. മറ്റുള്ളവർ ചൊല്ലിക്കൊള്ളു. സാവിത്രി ബഷീർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദോ ഈശജഹി ത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനിയേന ന കൃഷ്ണ തേജാംസ്യാസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുമിത്ര ശാന്തി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. പ്രണാം. അദോ ഈശജഹി ശ്രേഷ്ഠം ഗ്രസ്തം ഭുവനത്രയം ഗ്രസ്ഥാനിയേന ന കൃഷ്ണ തേജോംസ്യാസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദോ ഈശജഹി ത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനീയേന ന കൃഷ്ണ തേജാംസ്യസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദോ ഈശജഹി ത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനിയേന ന കൃഷ്ണ തേജാംസ്യസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അദോ ഈശജഹി ത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനീയേന ന കൃഷ്ണ തേജാംസ്യസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അദോ ഈശജഹി ത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്ഥാനിയേന ന കൃഷ്ണ തേജാംസ്യാസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ പ്രസ്കന്ധം ഗ്രസ്താനിയേന കൃഷ്ണ തേജം സ്ഥാപയാതു ച. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഈശ ജഹിത്വാശ്രം രസന്തം ഭുവനത്രയം ഗ്രസ്താനീയേന കൃഷ്ണ തേജസ്യസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്നാശശിധരൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. രത്നാശശിധരൻ മാതാജി. അദോ ഈശ ജഹിത്രാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്താനിയേന കൃഷ്ണ തേജസ്സാംസ്ത്രാനി സ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഈശ ജഹിത്വാഷ്ട്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്താനിയേന കൃഷ്ണ തേജാംസ്യസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥോ ഈശ ജഹിത്വാശ്രം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്താനീയേന കൃഷ്ണ തേജാംസ്യസ്ത്രായുധാനി ച. ഓം തത്സദിതി. ഹരി ഓം തത്. ശ്രീജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഈശ ജഹിസ്ത്വാഷ്ട്രം ഗ്രസന്ധം ഭുവനത്രയം ഗ്രസ്താനിയേന കൃഷ്ണ തേജാംസ്യസ്ത്രായുധാനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് പിന്നീട് വരാം. അത് നേരത്തെയുള്ള 41ാമത്തെ ശ്ലോകം നോക്കാം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ की जय, गुरुराज की जय, निताय गौर प्रेमानंदे. ഹരേ ഹരേ കൃഷ്ണ. ദേവന്മാരുടെ പ്രാർത്ഥനകളാണ് നമ്മൾ ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇവിടെ വൃത്രാസുരനെ വധിക്കുവാനായിട്ടാണ് ഭഗവാനോട് അപേക്ഷിക്കുന്നത് അല്ലെ. അങ്ങ് ധാരാളം അവതാരങ്ങൾ എടുത്തു, നേരത്തെ പറഞ്ഞു അല്ലെ. മത്സ്യമായിട്ടും കൂർമ്മമായിട്ടും വരാഹമായിട്ടും നരസിംഹമായിട്ടും അങ്ങനെ അനേകം അവതാരങ്ങൾ എടുത്തു ദുഷ്ടന്മാരെയൊക്കെ ഇല്ലാതാക്കാനായിട്ട്, ഭക്തന്മാരെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെ. ഒരിക്കൽ കൂടി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നാണ് പറയുന്നത്. 41ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് നമ്മൾ നേരത്തെ അതിന്റെ വിവർത്തനം ഭാവാർത്ഥം എടുത്തു അല്ലെ. അത് പിന്നെ അടുത്തതാണ് ഇനി എടുക്കേണ്ടത്. ഇപ്പൊ പറയുന്നത് ബ്രഹ്മാവിനെ ഇവിടെ ദേവന്മാരുടെ പിതാവായിട്ട് പറയുന്നു. എന്നാൽ ബ്രഹ്മാവിന്റെയും പിതാവാരാണ്? ഭഗവാനാണ് അല്ലെ. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് താമര ഉണ്ടായത്. ആ താമരയിലാണ് ബ്രഹ്മാവ് ജനിച്ചത് അല്ലെ. ഇപ്പോ ബ്രഹ്മാവിന്റെയും പിതാവാണ് അല്ലെ.
അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അല്ലയോ അത്യുന്നതനായ സംരക്ഷകൻ, അല്ലയോ പിതാമഹൻ, അല്ലയോ പരമപവിത്രമേ, അല്ലയോ ഭഗവാനെ, ഞങ്ങളെല്ലാവരും അങ്ങയുടെ പാദകമലങ്ങളിൽ സമർപ്പിത ആത്മാക്കളാണ്. തീർച്ചയായും ഞങ്ങളുടെ മനസ്സുകൾ ധ്യാനത്തിൽ പ്രേമത്തിന്റെ ശൃംഖലകളാൽ അങ്ങയുടെ പാദകമലങ്ങളിൽ ബന്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ ദയവായി അങ്ങ് അവതാരം എടുക്കണേ. അങ്ങയുടെ ശാശ്വതരായ ഭൃത്യരായും ഭക്തരായും സ്വീകരിച്ച് ദയവായി ഞങ്ങളിൽ സംതൃപ്തരാകുകയും ഞങ്ങളോട് സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ പ്രേമപൂരിതമായ കടാക്ഷത്താലും അനുകമ്പാർദ്ദമായ മന്ദഹാസത്താലും അവിടുത്തെ മനോഹരമായ മുഖത്തു നിന്ന് ഉതിരുന്ന മധുരവചനങ്ങളാലും സദാ ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ വേദനയുണ്ടാക്കുന്ന ഈ വൃത്രാസുരനാലുള്ള ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണം. ഇതാണ് വേണ്ടുന്നത്. വൃത്രാസുരനെ വധിക്കണം അല്ലെ, അതിനായിട്ടാണ് പറയുന്നത് അല്ലെ. വളരെ മനോഹരമായിട്ടുള്ള വാക്കുകളാൽ ഭഗവാനെ സ്തുതിക്കുന്നു, ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ഭഗവാനെ എല്ലാം അറിയാം അല്ലെ. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവ് അല്ലെ. എന്താണ് നമുക്ക് വേണ്ടുന്നത് എന്ന് ഭഗവാൻ അറിയാം. ദേവന്മാർ ഇത്രയും സ്തുതികളൊക്കെ അർപ്പിക്കുമ്പോൾ അവർക്ക് എന്തോ കാര്യസാധ്യമുണ്ട് അല്ലെ, എന്തോ നേടാനുണ്ട്. ഇത് ഭഗവാന് നന്നായിട്ട് അറിയാം. ബ്രഹ്മദേവൻ ദേവന്മാരുടെ പിതാവായി പരിഗണിക്കുന്നു. പക്ഷേ ബ്രഹ്മാവ് ജനിച്ചത് ഭഗവാന്റെ നാഭിയിൽ നിന്ന് വളർന്ന താമരയിലായതിനാൽ അദ്ദേഹത്തിന്റെയും പിതാവ് കൃഷ്ണൻ അഥവാ വിഷ്ണു ഭഗവാനാണ്. 42ാമത്തെ ശ്ലോകത്തില് അതിന്റെ വിവർത്തനം, ഞാൻ ശ്ലോകം വീണ്ടും ചൊല്ലുന്നില്ല, വലിയ ശ്ലോകമായിട്ട് സമയം കുറവായിട്ട്. അല്ലയോ ഭഗവാനെ, അഗ്നിയുടെ ചെറിയ സ്ഫുലിംഗങ്ങൾക്ക് അഗ്നിയുടെ പൂർണ്ണമായ ധർമ്മം നിർവഹിക്കുവാൻ കഴിയാത്തതുപോലെ അങ്ങയുടെ ഭഗവത് പദത്തിന്റെ സ്ഫുലിംഗങ്ങളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ അങ്ങയെ ബോധ്യപ്പെടുത്തുവാൻ കഴിയില്ല. അങ്ങ് സമ്പൂർണമായ സമഗ്രതയാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്തിനെ അങ്ങയെ അറിയിക്കണം? അങ്ങ് ഭൗതിക സൃഷ്ടിയുടെ മൂലകാരണമാകിയാൽ സമഗ്ര പ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവും പരിപാലകനും സംഹാരകനുമാകിയാൽ അങ്ങേക്കെല്ലാം അറിയാം. അങ്ങ് ഈ വൈവിധ്യമുള്ള ഊർജങ്ങളുടെ എല്ലാം നിയന്താവാകിയാൽ അങ്ങയുടെ ആധ്യാത്മികവും ഭൗതികവുമായ ശക്തികളാൽ എപ്പോഴും അവിടുത്തെ ലീലകളിൽ മുഴുകുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അവിടുന്ന് നിലകൊള്ളുന്നു. അതേസമയം അങ്ങ് അവയ്ക്കെല്ലാം ഉപരിയുമാണ്. അവിടുന്ന് ആന്തരികമായി പരബ്രഹ്മമായും ബാഹ്യമായി ഭൗതിക സൃഷ്ടിയുടെ ഘടകങ്ങളായും നിലകൊള്ളുന്നു. ആയതിനാൽ വിവിധ തലങ്ങളിലും വിഭിന്ന സ്ഥലകാലങ്ങളിലും ശരീരങ്ങളിലുമാണ് സൃഷ്ടിക്കപ്പെടുന്നതെങ്കിലും ആ സൃഷ്ടികളുടെ എല്ലാം മൂലകാരണം സർവ്വകാരണങ്ങളുടെയും കാരണമായ പരമദിവ്യകൃഷ്ണനായ അങ്ങാണ്. തീർച്ചയായും അങ്ങാണ് മൂലഘടകം. അങ്ങ് സർവ്വകർമ്മങ്ങളുടെയും സാക്ഷിയാണ്. പക്ഷെ അവിടുന്ന് ആകാശത്തോളം മഹത്തായതിനാൽ അവയിൽ ഒന്നിനെയും സ്പർശിക്കുന്നില്ല. പരബ്രഹ്മം എന്ന നിലയിലും പരമാത്മ എന്ന നിലയിലും അങ്ങ് എല്ലാറ്റിന്റെയും സാക്ഷിയാണ്. അല്ലയോ പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ, അങ്ങേക്ക് അറിയാത്തതായി യാതൊന്നും തന്നെയില്ല എന്ന് പറഞ്ഞ് ദേവന്മാർ വരുന്നു. ഞങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് വേണ്ട, അങ്ങേക്ക് എല്ലാം അറിയാമെന്നാണ് ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. ആത്യന്തിക സത്യം ആധ്യാത്മിക ധാരണയുടെ 3 ഘട്ടങ്ങളിലായി ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ നിലകൊള്ളുന്നു. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇത് ശബ്ദതി. ഭഗവാൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാനാണ്. ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും കാരണം. അവ്യക്തിഗത ആത്യന്തിക സത്യമായ ബ്രഹ്മം സർവ്വവ്യാപിയാണെങ്കിൽ പരമാത്മാവ് ഓരോരുടെയും ഹൃദയത്തിൽ പ്രാന്തീയമായി സ്ഥിതി ചെയ്യുന്നു. പക്ഷെ ഭക്തർക്ക് ആരാധ്യർഹനായ ഭഗവാനാണ് സകല കാരണങ്ങളുടെയും മൂലകാരണം. പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ അറിയാത്തതായി യാതൊന്നുമില്ലാത്തതിനാൽ ഭക്തരുടെ സൗകര്യങ്ങളും അസൗകര്യങ്ങളും അദ്ദേഹത്തെ പ്രത്യേകം അറിയിക്കേണ്ടതില്ലെന്ന് ഒരു പരിശുദ്ധ ഭക്തന് നന്നേ അറിയാം. ഭൗതികമായ ഒരാവശ്യവും പരമമായ പരമാർത്ഥത്തോട് പറയേണ്ടതില്ലെന്ന് ഒരു ഭക്തന് അറിവുണ്ട്. അതുകൊണ്ട് ദേവന്മാർ വൃത്രാസുരന്റെ അതിക്രമം മൂലമുണ്ടാകുന്ന ദുഃഖം പരമോന്നതനായ ഭഗവാനെ അറിയിക്കുന്നതിനിടയിൽ തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി പ്രാർത്ഥനകൾ അർപ്പിച്ചതിന് ക്ഷമ ചോദിച്ചു. ഒരു നവഭക്തൻ തീർച്ചയായും ദുഃഖത്തിൽ നിന്നല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അഭ്യൂഹജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടിയോ പരമോന്നതനായ ഭഗവാനെ സമീപിക്കും.
ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ആരംഭിക്കുന്ന പുണ്യമുള്ള 4 തരം ആളുകളെ കുറിച്ച് ഭഗവത്ഗീത 7:16 പ്രതിപാദിക്കുന്നു. ദുഃഖിതനും അഥവാ ആർത്തൻ, ധനമോഹിയും അർത്ഥാർത്ഥി, അറിയാൻ ആഗ്രഹിക്കുന്നവൻ, ജിജ്ഞാസുവും പരമാർത്ഥത്തെ അന്വേഷിക്കുന്നവൻ ജ്ഞാനിയും. ഭഗവാൻ സർവ്വവ്യാപിയും സർവശക്തനുമാകിയാൽ ഒരുവൻ അവന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയോ അദ്ദേഹത്തെ ആരാധിക്കുകയോ ചെയ്യേണ്ടതില്ലെന്ന് ഒരു പരിശുദ്ധ ഭക്തൻ എങ്ങനെ തന്നെ ആയാലും നന്നായി അറിയാം. പരിശുദ്ധ ഭക്തൻ ഒന്നും ആവശ്യപ്പെടാതെ സദാ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതനാകും. ഭഗവാൻ എല്ലായിടത്തും സന്നിഹിതനും തന്റെ ഭക്തരുടെ ആവശ്യങ്ങൾ അറിയുന്നവനുമാണ്. അതിനാൽ ഭൗതിക നേട്ടങ്ങൾ ആവശ്യപ്പെട്ട് അദ്ദേഹത്തെ ശല്യപ്പെടുത്തേണ്ടതില്ല. ശ്രീല പ്രഭുപാദ് എല്ലാവരും പരാതി പറയുന്നവരാണ് അല്ലെ. ഭഗവാനെ, എനിക്ക് അത് ഇല്ല, ഇതില്ല, എനിക്ക് ഇന്നതാണ്, ഇന്ന അസുഖം, ഇന്ന രോഗം, ഇന്ന മാതിരി ഉണ്ട്, ഇന്ന മാതിരി, അങ്ങനെ നിരന്തരം ഭഗവാനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന എല്ലാവരും അല്ലെ. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ട് നമ്മളെ അടുത്ത് വന്നിട്ട് ഒരു 100 കണക്കിന് ആൾക്കാർ വന്നിട്ട് നമ്മളെ അടുത്ത് ഇങ്ങനെ എന്തെല്ലോ പരാതി പറയുന്നു അല്ലെ. ഭഗവാന് പരമോന്നത സ്ഥാനമാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള ഒരാളെ തന്നെ നോക്കി നമ്മൾ തന്നെ ഇവിടുന്ന് യാത്രയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 100 കണക്കിന് പരാതിയൊക്കെ ആൾക്കാരൊക്കെ നിരന്തരം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിന്റെ ചാർജുള്ള ആൾക്കെന്നെ എന്താ പറയാ, അവരെന്നെ പറയും ഇത്രയും അപ്പോൾ അവര് ഓരോരോ ഗ്രൂപ്പുകളൊക്കെ ആക്കിയിട്ടൊക്കെ കൊടുക്കും. അതാണ് ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ആൾക്കാർ പറയുമ്പോൾ എത്രമാത്രം ഇതല്ലേ. ഭഗവാനെ കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ട് ഭഗവാനോട് എത്ര കോടി ജനങ്ങളാണ് എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. എനിക്ക് അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അതാണ് ഇവിടെ പറഞ്ഞു ഭഗവത്ഗീതയിൽ 4 തരത്തിലുള്ള ആൾക്കാർ പറഞ്ഞു അല്ലെ. അവരെ സുഹൃത്തുക്കളായിട്ട് തന്നെയാണ് എന്നാൽ ഭഗവാൻ പറഞ്ഞു. ചതുർവിധാഭജന്തേ മാം ജനാ സുഹൃത്തിനോ അർജുന അർത്ഥോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ഛ പരദർശവ. അപ്പൊ പറയുന്നത് അവര് സുഹൃത്തുക്കളാണ്, കുഴപ്പമില്ല. അവരങ്ങനെയെങ്കിലും എൻ്റെ അടുക്ക വരുന്നുണ്ടെങ്കിലോ അവരുടെ വിഷമങ്ങൾ പറയാനായിട്ടെങ്കിലും എന്നെ കാണാൻ വരുന്നുണ്ടല്ലോ എന്ന് അല്ലെ. ദുഷ്കൃതികളല്ല, ദുഷ്കൃതികളെ കുറിച്ചിട്ട് വേറെ പറയും അല്ലെ. അപ്പൊ ഇവരെന്തു തന്നെ ആയാലും സുഹൃത്തുക്കളാണ്. ഇവര് മറ്റാരടുത്തേക്കും പോകുന്നില്ല. അവർക്കറിയാം ഭഗവാന്റെ അടുത്ത് പോയി പറഞ്ഞാലേ ഈ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവര് അങ്ങനെയെങ്കിലും ഭഗവാനെ കാണാൻ വരുന്നു അല്ലെ. അപ്പോ പ്രഭുപാദര് വ്യക്തമായിട്ട് പറയുന്നു, ഭഗവാൻ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയാം. നമ്മളെക്കാളും നന്നായിട്ട് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, എന്തൊക്കെ ആവശ്യമില്ല എന്ന് ഭഗവാൻ അറിയാം അല്ലെ. അതുകൊണ്ടാണ് ഭഗവാനോട് ഭക്തന്മാര് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത്, ഭഗവാനെ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതുപോലെ ആവട്ടെ, അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കിത് അനുവദിച്ചു തരുക. അങ്ങനെയാണ് ഭക്തന്മാര് പ്രാർത്ഥിക്കുക. അല്ലാതെ എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ തരും. ചിലപ്പോൾ അതുകൊണ്ട് നമുക്ക് നാശവും, നമുക്ക് കുറെ സമ്പത്ത് വേണം, അങ്ങനെയുള്ള കുറെ അധികാരം വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അത് തരും. ചിലപ്പോൾ നമ്മുടെ നാശത്തിനായിരിക്കും അത് ഉപയോഗിക്കുക അല്ലെ. അതുകൊണ്ട് ഭഗവാൻ അറിയാത്ത ഒരു ഇല പോലും അനങ്ങില്ല എന്നാണ്. ഇവിടുത്തെ ഒരു ഇല അനങ്ങുന്നത് പോലും ഭഗവാന്റെ പരമേശ്വരൻ. അപ്പൊ ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല അല്ലെ. ഭഗവാൻ എല്ലാവരുടെയും സംരക്ഷകനാണ് അല്ലെ. ഒരു വലിയ ആന മുതൽ ഒരു ചെറിയ ഉറുമ്പ് വരെ അതിന് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുന്നു. അതിനെ അല്ലെ, ഒരു ഉറുമ്പ് നമ്മൾ എവിടെയെങ്കിലും ഒരു മധുരം പഞ്ചസാര എന്തെങ്കിലും വീണ് കഴിഞ്ഞാല് ഉറുമ്പിനോട് ആരാണ് പോയി പറയുന്നല്ലേ, ഉടനടി ഉറുമ്പ് അവിടെ എത്തുന്നു അല്ലെ. അപ്പോ ആ ഉറുമ്പിന് വേണ്ടുന്ന ആ ഭക്ഷണം അതും ആ ഉറുമ്പിനെ ഓർമ്മിപ്പിക്കുന്നു ഭഗവാൻ അല്ലെ. എനിക്ക് വേണ്ടുന്ന ഭക്ഷണം അവിടെ വീണിട്ടുണ്ട്, പോയിട്ട് എടുത്തു അല്ലെ. അപ്പൊ ഇങ്ങനെ എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ അല്ലെ, ഏറ്റവും വലിയ ആന അല്ലെ, ആന ഭക്ഷണം കിട്ടാണ്ട് പറ്റും അല്ലെ. ഇവിടെ മനുഷ്യരാണ് അത്യാർത്ഥി മൂലം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലെ. നമുക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു അല്ലെ. സുഖമായിട്ട് മറ്റുള്ള ജീവികളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നു അല്ലെ. അവര് ആ ഭഗവാൻ നൽകുന്നതിൽ അവര് തൃപ്തരാണ്. അതുകൊണ്ട് അതായത് മനുഷ്യർക്ക് അത്യാർത്ഥി മൂലം എല്ലാം കൈക്കലാക്കാനായി നോക്കുന്നുകൊണ്ടാണ് അവർക്ക് പ്രശ്നങ്ങൾ ഒരിക്കലും തീരാത്തത് അല്ലെ. അപ്പൊ ഇവിടെ പ്രഭാതർ പറയുന്നു, നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാനെ അറിയാനായിട്ട്. ഭഗവാൻ എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയാം. അതാണ് ദേവന്മാരും ഇവിടെ പറയുന്നത്. ദേവന്മാരെ ആ ഒരു വൃത്രാസുരനെ കണ്ടിട്ടുള്ള ഭയത്താൽ ഭഗവാന്റെ അടുത്ത് പോയും പരാതി പറയുകയും അല്ലെ, ആ സ്തുതികൾ അർപ്പിക്കുകയൊക്കെ ചെയ്തു.
പറയുന്ന എല്ലാ കാര്യങ്ങളും അറിയേണ്ടതാണ്, ഭഗവാൻ എല്ലാം അറിയാമെന്നാണ് പറയുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ അറിയാത്തതായി യാതൊന്നുമില്ലാതിനാൽ ഭക്തന്മാരുടെ സൗകര്യങ്ങളും അസൗകര്യങ്ങളും അദ്ദേഹം പ്രത്യേകം അറിയിക്കേണ്ടതെന്ന് ഒരു പരിശുദ്ധ ഭക്തന് നന്നേ അറിയാം. പ്രഹ്ലാദ് മഹാരാജാവിന് ഹിരണ്യകശിപു ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തപ്പോഴും പ്രഹ്ലാദ് മഹാരാജാവ് ഒന്നും പ്രാർത്ഥിച്ചില്ല. ഭഗവാന്റെ നാമം ജപിക്കുന്നത് തുടർന്നും അല്ലാതെ എന്നെ രക്ഷിക്കുവാൻ ഭഗവാൻ വരണേ എന്നൊന്നും പ്രാർത്ഥിച്ചില്ല. പ്രഹ്ലാദ് മഹാരാജാവിനോട് അദ്ദേഹത്തിന്റെ മാതാവ് പറയുന്നു, നീ വിളിക്ക്, നിന്റെ നാരായണനെ വിളിക്ക്, നിന്നെ രക്ഷിക്കുവാനായിട്ട്. നിന്റെ പിതാവ് ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ട് നീ എന്താണ് നിന്റെ നാരായണനോട് രക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെടാത്തത്? പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, രക്ഷിക്കേണ്ടവന് രക്ഷിക്കണം എന്നറിയെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ഓർമ്മിപ്പിക്കണം? അവശ്യ രക്ഷതേ കൃഷ്ണ, അല്ലെ? അത്യാവശ്യ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഭഗവാൻ രക്ഷിക്കുമെന്നുള്ള വിശ്വാസം ഭക്തന്മാർക്ക്. അതുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജ് വിളിച്ചില്ല, അല്ലെ? എന്തൊക്കെ ചെയ്തു അത് അപ്പോഴൊക്കെ എന്നെ രക്ഷിക്കൂ ഭഗവാനെ, ദേവന്മാരിപ്പോ പറയുന്ന പോലെ എന്നെ രക്ഷിക്കൂ ഭഗവാനെ, ഓടി വാങ്ങൂ എന്ന് പറഞ്ഞോ? ഇല്ല, അല്ലെ? സംരക്ഷിക്കേണ്ടതായിട്ടുള്ള പിതാവ് തന്നെയാണ്, അല്ലെ? തിളക്കുന്ന എണ്ണയിലിടുന്നതും ആനയുടെ അടിയിൽ മതയാനയുടെ അടിയിൽ കൊണ്ടുപോടുന്നതും ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ ഇടയിൽ കൊണ്ടിടുന്നു, അല്ലെ? ആ മലയുടെ മുകളിൽ നിന്ന് ചാടുന്നു, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു, അല്ലെ? പിന്നീട് എന്താ വിഷം കുടിപ്പിച്ചു, അല്ലെ? അമ്മയുടെ കയ്യിൽ തന്നെ പാലിൽ വിഷമൊക്കെ ചേർത്തിട്ട് അത് കുടിച്ചു, അല്ലെ? കുടിപ്പിച്ചു. അങ്ങനെ ധാരാളം ദ്രോഹങ്ങൾ, അല്ലെ? കോളികയുടെ മടിയിലിട്ട് തീ കത്തിച്ച് ചാമ്പലാക്കാനാക്കി നോക്കി. അങ്ങനെ അങ്ങനെ അനേകം വഴികളിലൂടെ ഇല്ലാതാക്കാൻ നോക്കി, അല്ലെ? അപ്പോഴൊന്നും പ്രഹ്ലാദ് മഹാരാജ് ഭഗവാനെ ഓടി വാവോ രക്ഷിക്കുക എന്നൊന്നും പറഞ്ഞില്ല, അല്ലെ? അപ്പോഴും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ട് നാമം ജപിച്ചു, അല്ലെ? ഓ, എന്നാൽ ഭഗവാൻ എത്രമാത്രം ഈ ഹിരണ്യകശിപു അഹങ്കരിക്കുന്നു എന്ന് ഭഗവാൻ നോക്കുകയുണ്ടായി, അല്ലെ? അവസാനം ആ ഹിരണ്യകശിപുവിന്റെ എല്ലാ അഹങ്കാരങ്ങളെയും ഇല്ലാതെ, അല്ലെ? ഹിരണ്യകശിപു എന്താ ധരിച്ചിരിക്കുന്നത്? ഇനി എന്നെ വധിക്കുവാനായിട്ട് ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല, അത്രയും ശക്തമായിട്ടുള്ള വരമാണ് ഞാൻ ബ്രഹ്മാവിൽ നിന്നും നേടിയിരിക്കുന്നത്, അല്ലെ? എങ്കിൽ ഭഗവാന് ഒരു നിമിഷം കൊണ്ട് അദ്ദേഹത്തിനെ വധിക്കുവാനായിട്ട് സാധിച്ചു, അല്ലെ? ആയുധങ്ങൾ പോലും വേണ്ടി വന്നില്ല, അല്ലെ? ബ്രഹ്മാവ് പറഞ്ഞിട്ട് കൊടുത്ത ഇപ്പോ ഒരു ഭക്തനെ പേടിയില്ല, ഭയമില്ല എന്നാണ് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജ് അതാണ് കാണിച്ചത്. ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ സംരക്ഷിക്കുമെന്ന്. ദേവന്മാരിപ്പോൾ വൃത്രാസുരനെ ആ രൂപം കണ്ടപ്പോൾ തന്നെ ഭയന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടിപ്പോയി, അല്ലെ? അപ്പൊ അതുകൊണ്ട് പ്രഭാതരിയോട് പറയുന്നത്, നമുക്കുള്ള പ്രശ്നങ്ങള് നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാൻ അറിയാൻ. എന്താണ്? കുറെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളാണ്. അത് നമ്മൾ ഇവിടുന്ന് അനുഭവിച്ച് തീർക്കുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതാണ് നമ്മൾ നേരത്തെ ഉള്ള ആ ശ്ലോകത്തിൽ കണ്ടു, അല്ലെ? 40-ാമത്തെ ശ്ലോകത്തിൽ അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഒരു ഭക്തൻ എന്ത് തന്നെ അപകടങ്ങൾ ഉണ്ടായാലും എന്താണ് അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണിക്കും, അല്ലെ? തേനുകമ്പം സുസമീഷമാണു കുഞ്ചാനയേവാത്മകൃതം വിഭാഗം നമസ്തേ ജീവേദൈ മുക്തിപതേ സുതയാ. ബ്രഹ്മാവ് പറയുന്നതാണ്. ബ്രഹ്മാവ് പറയുന്നു, എന്തെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ, അപകടങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണണം. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട്, എന്താണ് അത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായിട്ട് നമ്മൾ കരുതണം. നമ്മൾ ചെയ്തിട്ടുള്ള പാപത്തിന്റെ ഫലങ്ങൾ, അല്ലെ? നമ്മുടെ കർമ്മഫലങ്ങൾ എത്രയോ വലുതായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടത്, അല്ലെ? എന്നാൽ അത് ഭഗവാൻ അതിന്റെ തോത് ചുരുക്കി തരുന്നു. അപ്പോ ഭഗവാൻ അത്രമാത്രം ചുരുക്കി തരുന്നു. ഇപ്പൊ നമ്മുടെ അമ്പലത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഡിവോട്ടി എന്തോ സ്കിഡായിട്ട് വീണു. അപ്പൊ അദ്ദേഹത്തിന് ചെറിയ ആ കാലിന്റെ ചെറുവിരലിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായി. അപ്പോ എന്തോ വരേണ്ടതാണ്, എന്തോ വലുതെന്തോ വരേണ്ടതാണ്. അപ്പോ ഭഗവാൻ അത് ചെറുതാക്കി അത്രയേ ആക്കിയുള്ളൂ എന്ന് നമ്മൾ കരുതിയാൽ മതി. അപ്പോ അങ്ങനെയാണ് ഭഗവാൻ. അപ്പോ
സാധാരണ രീതിയിൽ ആൾക്കാർ എന്താ വരുന്നത്, നമ്മൾ ജപിക്കുന്നു, നമ്മൾ ഭക്തിയൊക്കെ ചെയ്യുന്നു, എന്നാൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നു, വിഷമങ്ങൾ വരുന്നു, ഇത് എന്തേ എന്ന് ചോദിക്കുന്നത്. ഭഗവാനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താണ്? ഇതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങളാണ്, നമ്മൾ അനുഭവിക്കേണ്ടതാണ്. എന്നാൽ ഭഗവാൻ അതിന്റെ തോത് കുറച്ച് തരുന്നു. നമ്മൾ എത്രയോ ജന്മങ്ങൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ജന്മം തന്നെ ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലെ? അത് തന്നെ ഓർമ്മയുണ്ടാവും. അതിന്റെ ഫലങ്ങൾ തന്നെ ധാരാളം അനുഭവിക്കുവാനാണ് അല്ലെ? നമ്മൾ നേരത്തെ ഭാഗവത്തിലെ പഞ്ചമസ്കന്ധത്തിൽ 28 നരകങ്ങൾ അല്ലെ, പ്രധാനപ്പെട്ട ആയിരക്കണക്കിന് നരകങ്ങളുണ്ട്. അതിൽ തന്നെ 28 നരകങ്ങളെ കുറിച്ചിട്ട് പഠിക്കുകയുണ്ടായി അല്ലെ? ഓരോ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനും ഓരോ നരകങ്ങളിലും പോയിട്ട് ശിക്ഷ ഏൽക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? എന്നാൽ ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് നരകലോകങ്ങള് കാണേണ്ടതായിട്ടില്ല, അവർക്ക് അവിടേക്ക് പോവേണ്ടതായിട്ടില്ല. അതാണ് അവർ ചെയ്തതിന്റെ പാപത്തിന്റെ ഫലങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഭക്തന്മാരായാലും അവർക്ക് വിഷമമില്ല. എന്നാൽ ഒരു കർമ്മിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അവൻ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ അതിന്റെ ഫലങ്ങളൊക്കെ അനുഭവിക്കുവാനായിട്ട് ഓരോ നരകലോകങ്ങളിലും പോയിട്ട് അതിന്റെയൊക്കെ ശിക്ഷ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പോ അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഒരാൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാനെ അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ. നമ്മുടെ കാര്യങ്ങള് നമ്മളെക്കാളും നന്നായിട്ട് ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമ്മുടെ ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ഭഗവാൻ അല്ലെ? നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഭഗവാൻ അനുവദിച്ചു നൽകും, ആവശ്യമില്ലാത്തതൊന്നും നൽകുകയും. ഭക്തിക്ക് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ അനുവദിക്കും. ഒരു ഡിവോട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭക്തിക്ക് തടസ്സങ്ങളായിരുന്ന കാര്യങ്ങളൊന്നും ഭഗവാൻ നൽകുകയും ഇല്ല. ദേവന്മാര് പറയുന്നു, അതുകൊണ്ട് ഞങ്ങള് അങ്ങയോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്നാൽ അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ട് അറിയേണ്ടതായിട്ടില്ല, അങ്ങേക്ക് അറിയാത്തതായിട്ട് ഈ ലോകത്തിൽ യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. ഭൗതികമായ ഒരാവശ്യവും പരമമായ പരമാർത്ഥത്തോട് പറയേണ്ടതില്ലെന്ന് ഒരു ഭക്തന് അറിവുണ്ട്. അതുകൊണ്ട് ദേവന്മാർ വൃത്രാസുരന്റെ അതിക്രമം മൂലമുണ്ടാകുന്ന ദുഃഖം പരമോന്നതനായ ഭഗവാനെ അറിയിക്കുന്നതിനിടയിൽ തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി പ്രാർത്ഥനകൾ അർപ്പിച്ചതിന് ക്ഷമ ചോദിച്ചു. ഒരു നവഭക്തൻ തീർച്ചയായും ദുഃഖത്തിൽ നിന്ന് അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അഭ്യൂഹജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടിയോ പരമോന്നതനായ ഭഗവാനെ സമീപിക്കും. ഇപ്പോൾ നേരത്തെ അസുരന്മാരിൽ നിന്നും രക്ഷ നേടുവാനായിട്ടാണ് നേരത്തെ വിശ്വരൂപൻ അവർക്ക് നാരായണ കവചമൊക്കെ ഉപദേശിച്ചു കൊടുത്തു അല്ലെ? അതൊക്കെ ചൊല്ലി അല്ലെ പഴയ ഐശ്വര്യമൊക്കെ വീണ്ടെടുത്തു അല്ലെ? അധികാരമൊക്കെ ലഭിച്ചു. വീണ്ടും എന്തായി? ഗർവുണ്ടായി, അഹങ്കാരമുണ്ടായി അല്ലെ? ഇതിന്റെ ഭാഗമായിട്ട് എന്താണ്? ആരാണോ ആ ജ്ഞാനം പകർന്നു നൽകിയത് അല്ലെ, ആ മന്ത്രം നൽകിയത്, ആ ഗുരുവിനെ തന്നെ വധിക്കുകയുണ്ടായി അല്ലെ? അപ്പോ അതിന്റെ ഭവിഷ്യത്തുകളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് അല്ലെ? അവരുടെ കർമ്മഫലങ്ങളാണ് ദേവന്മാർ. എന്താണ്? നേരത്തെ ബൃഹസ്പതിയെ ഗുരു നിന്ദ ചെയ്തു. ആ ബൃഹസ്പതിയെ, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ സഭയിൽ വെച്ചിട്ട് നിന്ദിക്കുകയുണ്ടായി, സ്വീകരിക്കാതെ അല്ലെ? അത് അദ്ദേഹം കോപിച്ചു. ഇപ്പോഴെന്താണ്? അതിനുശേഷം വന്നിട്ടുള്ള ഗുരുവിനെയും വിശ്വരൂപനെയും അല്ലെ, ബ്രഹ്മാവ് പറഞ്ഞത് പ്രകാരമാണ് വിശ്വരൂപൻ അവർക്ക് ഗുരുവായിട്ട് അല്ലെ, ആ ഗുരുവിനെയും വധിക്കുകയുണ്ടായി അല്ലെ? ഗുരുഹത്യ, ബ്രഹ്മഹത്യ പാപം അല്ലെ? അത് പകുത്തു നൽകുന്നതായിട്ട് നേരത്തെ പറഞ്ഞു അല്ലെ? വേറെ നാല് തരത്തിലൊക്കെ. എങ്കിലും ഇതിന്റെയൊക്കെ ഫലങ്ങള് അനുഭവിക്കേണ്ടതുണ്ട് അല്ലെ? എല്ലാവരും ദേവന്മാരും അല്ലെ, ഇന്ദ്രൻ ചെയ്യുമ്പോൾ ദേവന്മാരൊക്കെ ഇത് കണ്ടു നിന്നിട്ടുള്ളവരാണ്. അധർമ്മം പ്രവർത്തിക്കുമ്പോൾ ദേവന്മാരും ഇതിന് കൂട്ടുനിന്നതാണ് അല്ലെ? അപ്പൊ എല്ലാവർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും തീർച്ചയായിട്ടും
അപ്പോ വൃത്രാസുരനിൽ നിന്നും രക്ഷ നേടുവാനായിട്ടാണ് അങ്ങയോട് പ്രാർത്ഥനകൾ അർപ്പിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ പ്രഭാതത്തിൽ പറയുന്ന 4 തരത്തിലുള്ള ആൾക്കാർ അല്ലെ, അവർ ഭഗവാനെ സമീപിക്കുന്നു. എന്നാൽ ഭഗവാൻ പറയുന്നു അവര് സുഹൃത്തുക്കൾ തന്നെയാണ് അല്ലെ. എന്നാൽ ഇതിലാരാണ്? ഭഗവാൻ പറയുന്നു അല്ലെ, ജ്ഞാനികളാണ് ഇവരിൽ എനിക്ക് പ്രിയപ്പെട്ടത്. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപത്യതേ വാസുദേവ സർവമിതി സർവമാത്മാ. ഒരു ജ്ഞാനിയായിരിക്കുന്ന വ്യക്തി അനേകം ജന്മങ്ങൾക്ക് ശേഷം മനസ്സിലാക്കുന്നു കൃഷ്ണനാണെന്ന്, പരമദിവ്യ പുരുഷനെന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവനത്തിലെ ഏർപ്പെടുന്നു. യഥാർത്ഥത്തില് ചില പ്രഭുപാദർ നമുക്ക് കൃഷ്ണബോധം അല്ലെ, ഈ ഭക്തിത സേവനങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തരുന്നതിന്റെ മുന്നേ നമ്മളും ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടുന്നതായിരിക്കും അല്ലെ. ഒന്നെങ്കിൽ ദുഃഖങ്ങൾ വരുമ്പോൾ ഭഗവാനെ കാണാൻ പോകുന്നതായിരിക്കും ദുഃഖങ്ങളൊക്കെ പറയാനായിട്ട് അല്ലെ, അല്ലെങ്കിൽ പണത്തിന് ആവശ്യം വരുമ്പോൾ അത് ചോദിക്കാൻ. അപ്പോ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലായിരിക്കും അല്ലെ. എന്നാൽ ശ്രീലപ്രഭുപാദർ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും അല്ലെ, ഭഗവാൻ എല്ലാവരുടെയും സംരക്ഷകനാണ്, എല്ലാവർക്കും വേണ്ടത് നൽകുന്നു അതിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മള് ചോദിച്ചിട്ട് വേണ്ട, നമ്മൾ സേവനങ്ങൾ ചെയ്യുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് വേണ്ടുന്നതൊക്കെ നൽകും അല്ലെ. ഭഗവാൻ പറയുന്നു ഭഗവത്ഗീതയിൽ അല്ലെ, യോഗക്ഷേമം മഹാമഹം അനന്യചിന്തയന്തോ മാം യേചനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമി. ഭഗവാൻ പറഞ്ഞു, അവരുടെ എന്നെ സദാസമയം സ്മരിച്ചു കൊണ്ടിരിക്കുന്ന, എന്റെ ഭക്തിത സേവനത്തിൽ സദാസമയം ഏർപ്പെട്ടിരിക്കുന്നവരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഞാൻ വഹിക്കും, ഞാൻ സ്വയം വഹിക്കും അല്ലെ. ഭഗവാൻ തന്നെ തെളിയിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അർജുനാചാര്യ അദ്ദേഹത്തിന് സംശയമുണ്ടായി, ഇതെങ്ങനെ ഭഗവാൻ വഹിക്കും എന്ന് പറയുന്നത് തെറ്റല്ലേ, ഭഗവാൻ എന്തിനാണ് ഇങ്ങനെ നേരിട്ട് വഹിക്കും എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ ചുമലില് കൃഷ്ണനും ബലരാമനും ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളെ വഹിച്ചു കൊണ്ടുകൊടുക്കുകയുണ്ടായി അല്ലെ. ഇതിന് യാതൊരു സംശയം വേണ്ട. ഭഗവാൻ എന്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും അത് നടത്തിയിരിക്കും ഭഗവാൻ അല്ലെ. ഓ ഭഗവാൻ എന്തെങ്കിലും ചോദിച്ചിട്ട് വേണ്ട. നമ്മൾ നേരത്തെ കണ്ടുപോലെ മാധവേന്ദ്രപുരിയുടെ ലീലയിലൊക്കെ അതൊക്കെ ശുദ്ധഭക്തന്മാർ, അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരുടെ കാര്യമാണ്. എന്താണ്, എപ്പോഴും ഭക്തിയുടെ സേവനത്തിൽ, എപ്പോഴും ഭഗവാനെ കുറിച്ച്, എപ്പോഴും അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം ഭഗവാൻ നൽകുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നവർക്ക് പരിഭവവും പരാതിയൊന്നും ഉണ്ടാവില്ല. അവരെപ്പോഴും സന്തോഷവാന്മാരാണ്. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ടെമ്പിളിലെ ഒരു ഡിവോട്ടിയെ കുറിച്ചിട്ട്, വൃന്ദാവൻ പ്രഭു, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം പുതിയ ഡ്രസ്സൊന്നും വാങ്ങിക്കാറില്ല. അപ്പൊ പ്രസാദം ഞാൻ പറഞ്ഞു ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ അവരെപ്പോഴും ഭഗവാനെ ഓർച്ച് ഭഗവാനെ കുറിച്ച് പ്രീച്ച് ചെയ്യുന്നു. ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതമൊക്കെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു, വായിച്ചുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴും ആൾക്കാരൊക്കെ പ്രീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എപ്പോഴും ബിസിയാണ്. അപ്പോൾ പരിഭവവും പരാതിയൊന്നും പറയാനായിട്ട് സമയമില്ല. അവർക്ക് ഒരു എന്താണ്, നമ്മളൊക്കെ ഇവിടെ പറയാം എന്തൊരു ചൂടാണ് എന്നൊക്കെ പറയാൻ. അവർക്ക് ചൂടില്ല, തണുപ്പില്ല. അവിടെ വരാന്തയിലാണ് കിടക്കുക. ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ സ്ഥലമൊക്കെ കാണിച്ചു തരാം, അവർ കിടക്കുന്ന സ്ഥലമൊക്കെ. അപ്പോൾ അവിടെ ഇത്രയും റൂമുകളും ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താണ്, അദ്ദേഹം അവിടെ വരാന്തയിൽ ഒരു ചെറിയ സ്ഥലത്ത് അവിടെ കുറച്ച് സമയം കിടക്കും. രാവിലെ എഴുന്നേറ്റിട്ട് പോകും, എടുത്തിട്ട് വിശ്വസിച്ചു. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാർക്ക് ഭഗവാൻ എല്ലാം നോക്കുന്നു. എന്നാൽ അവർക്ക് യാതൊരു പരിഭവവും പരാതിയും ഒന്നുമില്ല. അപ്പൊ ഭഗവാനോട് നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാൻ അറിയാനായിട്ട്. ഭഗവാൻ എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മളെക്കാളും നന്നായിട്ട് ഭഗവാൻ അറിയാം. ഓക്കെ, 43 ശ്ലോകത്തിൽ പറയുന്നത്, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സർവസ്ഥലത്തും സന്നിഹിതനായതിനാൽ എല്ലാവിധ ഭൗതിക ശല്യങ്ങളിൽ നിന്നുള്ള മോചനത്തിന്റെ തണലേകുന്ന അങ്ങയുടെ പദാരവിന്ദങ്ങളിൽ ഞങ്ങൾ എന്തിനാണ് ശരണം പ്രാപിക്കുന്നതെന്ന് അങ്ങേക്കറിയാം. അങ്ങ് പരമോന്നതനായ ആധ്യാത്മിക ഗുരുവായതിനാലും അങ്ങേക്കെല്ലാം അറിയാമെന്നതിനാലും ഞങ്ങൾ ഉപദേശത്തിന് വേണ്ടി അങ്ങയുടെ പദാരവിന്ദങ്ങളുടെ ആശ്രയം തേടിയിരിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ ദുഃഖത്തിൽ നിന്നും ദയവായി പ്രതികർമ്മത്തിലൂടെ ഞങ്ങൾക്ക് മോചനം നൽകിയാലും. പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത ഒരു ഭക്തന് ഏക ശരണവും ഭൗതിക ലോകത്തിന്റെ എല്ലാ കുഴപ്പങ്ങളും ഇല്ലാതാക്കാനുള്ള ഏക ഉപാധിയും അങ്ങയുടെ പാദകമലങ്ങളാണ്. ഒരുവൻ ഭഗവാന്റെ പാദകമലങ്ങളുടെ തണലിൽ അഭയം തേടുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ കത്തിക്കാളുന്ന സൂര്യന്റെ താപത്താൽ ചുട്ടുപൊള്ളുന്ന ഒരുവന്
ഒരു വൻ വൃക്ഷത്തിന്റെ തണലിലെത്തുമ്പോൾ ആശ്വാസത്തിന് വേണ്ടി ആവശ്യപ്പെടാതെ തന്നെ അത് തൽക്ഷണം ലഭിക്കുന്നത് പോലെ അവനെ അലട്ടുന്ന എല്ലാ ഭൗതിക കുഴപ്പങ്ങളും ഇല്ലാതാകും. അതുകൊണ്ട് ബദ്ധാത്മാവിന്റെ എല്ലാ താല്പര്യവും ഭഗവാന്റെ പാദകമലങ്ങളിലായിരിക്കണം. ഈ ഭൗതിക ലോകത്തിൽ അസ്തിത്വമുള്ളത് മൂലം നാനാവിധങ്ങളായ സങ്കീർണതകളുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ബദ്ധാത്മാവിന് അവയിൽ നിന്നെല്ലാം വിടുതൽ നേടാൻ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ചാൽ മാത്രമേ കഴിയൂ. ദേവന്മാരെന്ന് പറയുന്നത്, ഞങ്ങൾ എന്തിനാണ് അങ്ങയെ സ്തുതിക്കുകയും അങ്ങയെ ശരണം പ്രാപിച്ചിട്ടുള്ളത് എന്ന് അങ്ങേക്ക് നന്നായിട്ട് അറിയാം അല്ലെ. അതുകൊണ്ടാണ് അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയൂ, ഞങ്ങളെ രക്ഷിക്കുവാനായിട്ട് കഴിയൂ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം, ഈ വൃത്രാസുരന്റെ ഈ കുഴപ്പങ്ങൾക്കൊക്കെ അങ്ങ് തന്നെ ഒരു പ്രതിവിധി കണ്ടെത്തണം എന്നാണ് പറയുന്നത്. അതിൽ പറയുന്നു, ഒരുവൻ ഭഗവാന്റെ പാദകമലങ്ങളുടെ തണലിൽ അഭയം നേടുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ കത്തിക്കാളുന്ന സൂര്യന്റെ താപത്താൽ ചുട്ടുപൊള്ളുന്ന ഒരുവനെ ഒരു വൻ വൃക്ഷത്തിന്റെ തണലിലെത്തുമ്പോൾ ആശ്വാസത്തിന് വേണ്ടി ആവശ്യപ്പെടാതെ തന്നെ അത് തൽക്ഷണം ലഭിക്കുന്നത് പോലെ അവനെ അലട്ടുന്ന എല്ലാ ഭൗതിക കുഴപ്പങ്ങളും ഇല്ലാതാകും. അതുകൊണ്ട് ബദ്ധാത്മാവിന്റെ എല്ലാ താല്പര്യവും ഭഗവാന്റെ പാദകമലങ്ങളിലായിരിക്കും. ഇതേ വേണ്ടു നമ്മള് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുക, ഭഗവാന്റെ നാമം ജപിക്കുക. തീർച്ചയായിട്ടും ഭഗവാന്റെ സംരക്ഷണം ലഭിക്കും. ഒരു അതിനൊരു ഉപമ എന്താ പറയുന്നത്, നമ്മള് വെയിലത്തിങ്ങനെ നടന്നു വരുമ്പോൾ ആ ചൂടിൽ നിന്നും ആശ്വാസം ലഭിക്കുവാനായിട്ട് ഒരു മരത്തിന്റെ അടിയിൽ പോയി നിൽക്കുന്നു. അപ്പൊ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ആ മരം നമുക്ക് തണല് നൽകുന്നു അല്ലെ. ഇപ്പൊ പഴയ കാലങ്ങളിലൊക്കെ എന്താ പറയാ, മരത്തിന്റെ ഒക്കെ തണലിലൊക്കെയാണ് ബസ്സൊക്കെ ആൾക്കാർ കാത്തു നിൽക്കുകയൊക്കെ ചെയ്യുക അല്ലെ. ഇപ്പം അങ്ങനെയുള്ള ഹൈവേ മറ്റേതൊക്കെ വന്നപ്പോഴെന്താണ്, അങ്ങനെ റോഡ് സൈഡിൽ അങ്ങനെയുള്ള വലിയ മരങ്ങളെ ഇപ്പോഴ് കാണാനില്ല അല്ലെ. മറ്റു പല ഓരോരോ ഗ്രാമങ്ങളിലൊക്കെ എത്തുമ്പോൾ, ബസ്സിലൊക്കെ പോകുമ്പോൾ ഓരോ ഗ്രാമങ്ങളിലും ഓരോ വലിയ ആൽമരമോ അല്ലെ വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള വലിയ മരങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ കീഴിലൊക്കെയാണ് അല്ലെ മാവോ എന്തൊക്കെ അങ്ങനെയൊക്കെയുള്ള അല്ലെ, ആ വൃക്ഷങ്ങളുടെ ഒക്കെ അടിയിലൊക്കെ ആയിരിക്കും ആൾക്കാർക്ക് തണല് കൊണ്ടുകൊണ്ട് അവിടെ നിൽക്കും അല്ലെ. ഇവിടെ പറയുന്നത് അത് നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ മരം നമുക്ക് തണൽ നൽകുന്നു. അതുപോലെ നമ്മള് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്, തീർച്ചയായിട്ടും നമ്മളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുന്നതാണ്. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, യഥാർത്ഥത്തിൽ നമ്മുടെ സംരക്ഷകൻ എന്ന് പറയുന്നത് മാതാവോ പിതാവോ ഡോക്ടറോ വൈദ്യനോ മരുന്നോ ഒന്നുമല്ല, ഭഗവാനാണ്. പലരും സംരക്ഷിക്കുന്നതാണ്. എന്റെ കുട്ടിയെ ഞാനാണ് സംരക്ഷിക്കുന്നത് എന്ന് ഒരു പിതാവ് വിചാരിക്കും, അല്ലെങ്കിൽ ആ ഒരു അസുഖങ്ങളിൽ നിന്നും ആ ഡോക്ടറാണ് രക്ഷിക്കുന്നത്, മരുന്നാണ് രക്ഷിക്കുന്നത്. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, യഥാർത്ഥത്തില് എല്ലാവരെയും രക്ഷിക്കുന്നത് സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. ഒരു പിതാവാണ് ആ കുട്ടിയുടെ സംരക്ഷകന്. എന്താണ്, അദ്ദേഹത്തിന് എത്ര പേര് ആ കുട്ടിയെ സംരക്ഷിക്കാൻ വഴി അല്ലെ. മരണത്തിൽ നിന്നും ആ കുട്ടിയെ സംരക്ഷിക്കുവാനായിട്ട് സാധിക്കില്ല അല്ലെ, ഭഗവാന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ബദ്ധാത്മാവിന്റെ എല്ലാ താല്പര്യവും ഭഗവാന്റെ പാദകമലങ്ങൾ. ഈ ഭൗതിക ലോകത്തിൽ അസ്തിത്വമുള്ളത് മൂലം നാനാവിധങ്ങളായ സങ്കീർണതകളുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ബദ്ധാത്മാവിനെ അവയിൽ നിന്നെല്ലാം വിടുതൽ നേടാൻ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ചാൽ മാത്രമേ കഴിയൂ അല്ലേ. ഭഗവാൻ ഭഗവത്ഗീതയിലെ അവസാന ഭാഗങ്ങളിൽ ഉറപ്പു തരും അല്ലെ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. പിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കുവാൻ അല്ലെ എന്തേ വേണ്ടു, നീ എന്നെ ശരണം പ്രാപിക്കുവാനായിട്ട്. 44-ാമത്തെ ഇതും കൂടി നോക്കിയിട്ട് നമുക്ക് നിർത്താം. ഓക്കെ, 44-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം.
അതോ ഈശജഹിത്വാഷ്ട്രാം ഗ്രസന്തം ഭുവനത്രയം ഗ്രസ്താനിയേന ന കൃഷ്ണ തേജസ്യാം സ്ത്രായുധാനി ച. ആയതിനാൽ അല്ലയോ ഭഗവാനെ, അല്ലയോ പരമനിയന്താവേ, അല്ലയോ കൃഷ്ണ ഭഗവാനെ, ഞങ്ങളുടെ എല്ലാ ആയുധങ്ങളും യുദ്ധസാമഗ്രികളും ശക്തിയും സ്വാധീനവും ഇതിനകം വിഴുങ്ങിക്കഴിഞ്ഞ ത്വഷ്ടാവിന്റെ പുത്രനും അപകടകാരിയുമായ രാക്ഷസനുമായ ഈ വൃത്രാസുരനെ ദയവായി നിഗ്രഹിക്കണം. ഭാവാർത്ഥിനെ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഭഗവത്ഗീത 7:15-16 ഭഗവാൻ പറയുന്നു, നമാം ദുഷ്കൃതിനോ മൂഢാ പ്രപത്യന്തേ നരാധമാ മായയാപഹൃതജ്ഞാനാസുരം ഭാവമാശ്രിതഃ ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുനാ ജിജ്ഞാസുരർത്ഥാർത്ഥി നാനീച്ഛാ പരദർശഭ. രണ്ട് വിഭാഗങ്ങൾ അല്ലെ നമ്മൾ നേരത്തെ സുഹൃതികളായിട്ടുള്ള 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇവിടെ ഭഗവാൻ ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടരെയും പറഞ്ഞു. വരുന്നു, അങ്ങേയറ്റം ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യകുലത്തിൽ ഏറ്റവും മതപരമായവരും മായയാൽ ജ്ഞാനം അപഹരിക്കപ്പെട്ടവരും നിരീശ്വരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അയ്യോ ഭരതകുല ശ്രേഷ്ഠ അർജുന, സുഹൃത്തുക്കളായ 4 തരം ആളുകളാണ് എനിക്ക് വേണ്ടി ഭക്തി സേവനം, ദുഃഖിതനും ധനകാംക്ഷിയും ജിജ്ഞാസുവും പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിയും. ഭൗതിക ലാഭങ്ങൾ ലക്ഷ്യമാക്കി പരമദിവോത്ത പുരുഷനായ ഭഗവാനെ സമീപിക്കുന്ന 4 തരം നവഭക്തരും പരിശുദ്ധ ഭക്തരല്ല. എങ്കിലും അത്തരം ഭൗതികവാദികളായ ഭക്തർ ചിലപ്പോൾ അവരുടെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിച്ച് പരിശുദ്ധ ഭക്തരായി തീരുമെന്നുള്ളതാണ് അവരുടെ നേട്ടം. ദേവന്മാർ അത്യന്തം നിസ്സഹരായപ്പോൾ ദുഃഖിതരായി നിറകണ്ണുകളോടെ പരമദിവോത്ത പുരുഷനായ ഭഗവാനെ സമീപിച്ച് പ്രാർത്ഥനകൾ അർപ്പിച്ചതിനാൽ ഒട്ടുമുക്കാലും ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും മുക്തരായി പവിത്രമായി തീർന്നു. വർദ്ധിച്ച ഭൗതിക അവസരങ്ങൾ മൂലം ഭഗവാന് വേണ്ടിയുള്ള പരിശുദ്ധ ഭക്തി സേവനം വിസ്മരിച്ചു പോയെന്ന സത്യം തുറന്ന് സമ്മതിച്ചുകൊണ്ട് തങ്ങളെ സംരക്ഷിക്കുകയോ നിഗ്രഹിക്കുകയോ ചെയ്യുന്ന കാര്യം ഭഗവാന്റെ പരിഗണനയ്ക്ക് വിട്ടുകൊണ്ട് അവർ പരിപൂർണമായും ഭഗവാന് സ്വയം സമർപ്പിച്ചു. അത്തരം സ്വയം സമർപ്പണം ആവശ്യമാണ്. ഭക്തി വിനോദ് ഠാക്കൂർ ഇങ്ങനെ പാടുന്നു, മാരേ ഭി രാഖേ ഭി യോ ഇച്ഛ തൊഹര. അല്ലയോ ഭഗവാനെ, ഞാൻ പൂർണ്ണമായും അങ്ങയുടെ പാദകമലങ്ങളെ ശരണം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഇച്ഛ പോലെ എന്നെ സംരക്ഷിക്കുകയോ സംഹരിക്കുകയോ ചെയ്യാം. രണ്ടിനും അങ്ങേക്ക് പൂർണ്ണ സാധ്യത. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനോട് പറയുന്നു, ആ വൃത്രാസുരൻ ഞങ്ങളുടെ ഈ എല്ലാ ആയുധങ്ങളും എല്ലാം വിഴുങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത് അല്ലെ. എല്ലാ യുദ്ധസാമഗ്രികളും എല്ലാ ശക്തിയും എല്ലാം ഇല്ലാതായി തീർന്നിരിക്കുന്നു. എന്തൊക്കെ ആയുധങ്ങൾ അയച്ചിട്ടുണ്ടോ അതൊക്കെ വൃത്രാസുരൻ വിഴുങ്ങിക്കളഞ്ഞു അല്ലേ. ഭാഗ്യമാണ് ഇന്ദ്രനെയും ഐരാവതിയെ എടുത്ത് വിഴുങ്ങാതെ. അപ്പോ അതിനെ എടുത്തെറിയുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ആ അസുരനെ അങ്ങ് നിഗ്രഹിക്കണം എന്നാണ് ദേവന്മാര് ആവശ്യപ്പെടുന്നത്. വാർത്ത പറയുന്നു, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു അല്ലെ, 4 തരത്തിലുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരെ പറഞ്ഞു അല്ലെ. അതുപോലെ തന്നെ മൂഢന്മാരായിട്ടുള്ള ദുഷ്കൃതരും മൂഢന്മാരും അങ്ങനെയുള്ള മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടുകൂടിയവരും നിരീശ്വരവാദികളുമായിട്ടുള്ള 4 തരക്കാര് ദുഷ്കൃതികളാണ്. അവരൊരിക്കലും ഭഗവാനെ സമീപിക്കുന്നില്ല അല്ലെ. അവര് കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്യുകയും കൂടുതൽ അധപ്പതിച്ചു പോവുകയും ചെയ്യും. എന്നാൽ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരിൽ അവർ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് വന്നിട്ടുള്ളതാണെങ്കിലും പ്രഭുപാദർ പറയുന്നു, അവരിൽ ചിലരൊക്കെ ഭൗതിക അഭിലാഷങ്ങളൊക്കെ ഉപേക്ഷിച്ച് പരിശുദ്ധ ഭക്തരായി തീരുമെന്നുള്ളതാണ് അവരുടെ നേട്ടം എന്ന് പറയും. ചില ആൾക്കാരൊക്കെ ദുഃഖങ്ങൾ വരുമ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് പോകും, ദുഃഖമൊക്കെ മാറിയാ ഭഗവാനെ മറക്കും അല്ലെ. വീണ്ടും ദുഃഖങ്ങൾ വരുമ്പോൾ വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് പോകും അല്ലെ. വീണ്ടും പ്രാർത്ഥിക്കും, കുറച്ച് സന്തോഷം വരുമ്പോൾ വീണ്ടും അല്ലെ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ സന്തോഷം എന്ന് പറയുന്നത് ഒന്നും ഇല്ല അല്ലെ. ഭാഗവതം പറയുന്നു അല്ലെ. അങ്ങനെ തോന്നുന്നത് മാത്രമാണ് നമുക്ക്. ഭഗവത്ഗീതയിൽ പറഞ്ഞു, ദുഃഖാലയമ ശാശ്വതം, ഈ ലോകത്ത് ദുഃഖാലയമാണ്. യഥാർത്ഥത്തിൽ ചെറിയ എന്തോ സന്തോഷം തോന്നുന്നു എന്ന് വെറും ഒരു ധാരണ മാത്രമാണ്. യഥാർത്ഥ സന്തോഷം എന്താണ്? ആത്മാവിന് ലഭിക്കുന്നതാണ്. അത് ആത്മീയ ലോകത്തിൽ മാത്രമാണ്. അപ്പോ അതുകൊണ്ട് ഈ 4 വിഭാഗത്തില് സുഹൃത്തുക്കളായിട്ടുള്ള 4 കൂട്ടരില് അങ്ങനെ ദുഃഖാർത്ഥി, ധനം കാക്ഷിക്കുന്നവർ, ഇവരൊക്കെ ചിലപ്പോഴൊക്കെ അവരുടെ ഭൗതിക
കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ പരിശുദ്ധ ഭക്തരായി തീരും എന്ന് പറയുന്നു. അതാണ് അവരുടെ നേട്ടമെന്ന്. ധാരാളം ആൾക്കാരെ കാണാൻ സാധിക്കും. അവരൊക്കെ ഓരോരോ ആൾക്കാർ ഓരോരോ കാര്യങ്ങൾക്കായിട്ടായിരിക്കും വന്നിട്ടുള്ളത്. ഇസ്കോണിലൊക്കെ വരും ചില ആൾക്കാരൊക്കെ പ്രസാദം ആകർഷിച്ചിട്ടായിരിക്കും. ആ പ്രസാദം കഴിക്കാൻ, പ്രസാദത്തിന്റെ അതുകൊണ്ടായിരിക്കും ചില ആൾക്കാരൊക്കെ വരുന്നത് അമ്പലത്തിൽ. ഇവിടെയൊക്കെ കുറെ ആൾക്കാർ വരും. അതും നല്ല കാര്യം തന്നെയാണ്. അതാണ് അവര് പ്രസാദം കഴിച്ച് ശുദ്ധീകരിക്കപ്പെടും. അല്ലെ, ഞാൻ പറഞ്ഞു സേവേൻ മുഖേഹി ജിഹ്വാദി. അല്ലെ, ഭക്തി സേവനങ്ങൾ എങ്ങനെയാണ്? നാവിൽ തുടങ്ങുന്നത്. ഒന്ന് നാമം ജപിച്ചിട്ടും പിന്നെ ഭഗവത് പ്രസാദം. അല്ലെ, ഭഗവത് പ്രസാദവും നമ്മുടെ ആ പാപങ്ങളൊക്കെ ഇല്ലാതാക്കും, നമ്മളെ ശുദ്ധീകരിക്കും. അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്. പിന്നീട് അവര് സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ടൊക്കെ വരുന്ന ധാരാളം ആൾക്കാർ. പിന്നീട് അങ്ങനെയുള്ള കൂടുതൽ പ്രസാദത്തോടുള്ള അത്യാർത്ഥിയൊക്കെ നിർത്തിയിട്ട് അവര് ഡിവോട്ടിയായി മാറിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം. പ്രസാദവും നല്ല തന്നെയാണ് അല്ലെ, അതും ശുദ്ധീകരിക്കുന്നത്. അപ്പൊ അങ്ങനെ പലതരത്തിലും ആൾക്കാർ ഇവിടെ ദുഃഖിതര് വരുന്നു. അപ്പൊ അല്ലെ, പല അങ്ങനെ പല കാര്യങ്ങളിലും പറയുന്നത്. സപ്താഹമൊക്കെ നടത്തുമ്പോൾ ആചാര്യന്മാരെന്ന് പറയും. ഉച്ച സമയത്ത് മാത്രമേ ഭക്തന്മാരെയൊക്കെ കാണും, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെയും കാണില്ല എന്ന്. എന്താണ്? അവരൊക്കെ പ്രസാദം കഴിക്കാൻ വരുന്നതാണെന്ന്. അപ്പൊ അതും ഒരു നല്ല, എന്താ പറയാ, അവരങ്ങനെയെങ്കിലും അവർക്ക് സുഹൃതം, എന്താ പറയാ, അജ്ഞാത സുഹൃതം അല്ലെ, വിശ്വാസമില്ലാത്ത ആളായാലും അതെന്താണ്, ഭഗവാന് നിവേദിച്ചതായിരിക്കണം. പക്ഷെ അല്ലെ, അവിടെ വെറുതെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രസാദമാവില്ല. അല്ലെ, ഭഗവാന് ഒരു തുളസിയിട്ട് ഭഗവാന് നിവേദിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശുദ്ധീകരിക്കും. അല്ലെ, അപ്പൊ ഇങ്ങനെയുള്ള ഈ 4 തരക്കാരിലും അല്ലെ, അവരിലും പലരും പലപ്പോഴും മാറുകയും അവര് ഭക്തന്മാരായി തീർന്ന് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമെന്നാണ് പ്രഭുപാദരുടെ പറയുന്നത്. ദേവന്മാർ അത്യന്തം നിസ്സയരായപ്പോൾ ദുഃഖിതരായ നിറകണ്ണുകളോട് പരമദൈവത പുരുഷനായ ഭഗവാനെ സമീപിച്ച് പ്രാർത്ഥനകൾ അർപ്പിച്ചതിനാൽ ഒട്ടുമുക്കാലും ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും മുക്തരായി പവിത്രരായി തീർന്നു. വർദ്ധിച്ച ഭൗതിക അവസരങ്ങൾ മൂലം ഭഗവാന് വേണ്ടിയുള്ള പരിശുദ്ധ ഭക്തിദനം വിസ്മരിച്ചു പോവുകയെന്ന സത്യം തുറന്ന് സമ്മതിച്ചുകൊണ്ട് തങ്ങളെ സംരക്ഷിക്കുകയോ നിഗ്രഹിക്കുകയോ ചെയ്യുന്ന കാര്യം ഭഗവാന്റെ പരിഗണനക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. അവർ പരിപൂർണമായും ഭഗവാന് സ്വയം സമർപ്പിക്കുന്നു. ഭക്തന്മാരെ എന്താണ് ഒന്നും തന്നെ ആവശ്യം, ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നടക്കട്ടെ എന്നാണ് പറയുക. ഇവിടെ പ്രഭുപാദർ പറയുന്നത്, ഭക്തി വിനോദ താക്കൂർ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഒരു കീർത്തനത്തിൽ പറയുന്നത് എന്താണ്? അല്ലയോ ഭഗവാനെ, ഞാൻ പൂർണ്ണമായും അങ്ങയുടെ പാദകമലങ്ങളെ ശരണം പ്രാപിക്കുന്നു. അങ്ങയുടെ ഇച്ഛ പോലെ എന്നെ സംരക്ഷിക്കുകയോ സംഹരിക്കുകയോ ചെയ്യാം. രണ്ടിനും അങ്ങേക്ക് പൂർണ്ണ സാധ്യത. ശിഷ്യാഷ്ടകത്തിലും ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു അല്ലെ, ആശ്ലിഷ്യപാദരതാം പിനഷ്ടുമാം അദർശനാൻ മർമഹതാം ഗരോദുവാ യഥാ തഥാ വാ വിദതാദുലംബടു മത്പ്രാണനാദസ്തു സേവനാ പരാ. അങ്ങക്ക് വേണമെങ്കിൽ എന്നെ ഉപേക്ഷിക്കാം, അല്ല അങ്ങക്ക് വേണമെങ്കിൽ എന്നെ ചേർത്ത് പിടിക്കാം. എങ്ങനെ തന്നെയായാലും അങ്ങ് തന്നെയാണ് എൻ്റെ പ്രാണനാഥൻ, എൻ്റെ സംരക്ഷകൻ. അങ്ങക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചെയ്യാം. എന്നെങ്കിൽ അങ്ങക്ക് എന്നെ നിരസിക്കാം, എന്നെ തള്ളിക്കളയാം, അല്ലെങ്കിൽ അങ്ങക്ക് എന്നെ ചേർത്ത് പിടിക്കാം, സംരക്ഷിക്കാം. എങ്ങനെ തന്നെയായാലും അങ്ങ് തന്നെയാണ് എൻ്റെ പ്രാണനാഥൻ, എൻ്റെ സംരക്ഷകൻ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു. മത്പ്രാണനാഥസ്തു സേവനം. വേറെ ആരുമല്ല, അങ്ങ് തന്നെയാണ് എനിക്ക് എൻ്റെ സംരക്ഷകൻ. അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ പ്രഭാതത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നു, നമ്മൾ ഇനി എന്താണ് ഇത്രയും കാലം നമ്മളങ്ങനെ ഓരോരോ പരാതികളും പരിഭവങ്ങളൊക്കെ പറഞ്ഞായിരിക്കും അല്ലെ. പ്രഭാതത്തിൽ പറയുന്നത് നമ്മൾ ഇതൊന്നും പറയാതെ തന്നെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക,
തീർച്ചയായിട്ടും ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ള കാര്യം. നമ്മളെന്താണ് ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഭഗവാൻ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട ഭഗവാൻ ഈ കാര്യങ്ങളൊക്കെ അറിയാനും ചെയ്യാനായിട്ട് അല്ലെ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? ഭഗവാനെ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയാം. അല്ലാതെ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ എന്താണ് പ്രശ്നങ്ങൾ വരുമ്പോൾ ഭഗവാനെ തന്നെ പറയും അല്ലെ. എന്തിനാണ് ഇങ്ങനെ എനിക്ക് ഇതൊക്കെ തന്നെ, അങ്ങനെയല്ലേ പ്രശ്നം ഉണ്ടായത് അല്ലെ. എന്താണ് നമ്മൾ തന്നെ ചോദിച്ചു വാങ്ങിയത്, പിന്നെ ഭഗവാനോട് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. അപ്പൊ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് അനുവദിച്ചു തരുക, അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കും. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുമരാജ് ജയ് തായക പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ കൃപാസിംഹ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുമരാജ് തായക പ്രേമാനന്ദേ ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയെടുത്താൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ.